Hey guys, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വ്ളോഗ് ആയിട്ടാണ്. അപ്പം ഓൾറെഡി ഒരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ഒന്നും അല്ല ഇത്. ജസ്റ്റ് കൈൻഡ് ഓഫ് എ വ്ളോഗ് ആണ്. സോ അപ്പം ഒട്ടും തന്നെ ലേറ്റ് ആക്കണം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഒരു ക്ലാസ് കഴിഞ്ഞു. ഇനി ഒരു 10:30 ആകുമ്പോൾ അടുത്ത ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് അടിച്ചൊക്കെ വരാൻ വേണ്ടി അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം ഇവിടെ ലിവിങ് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അടിച്ച് കയറി കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ സിംബേനെ ഒന്ന് കുളിപ്പിക്കാമെന്ന്. നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. അപ്പം കുളിപ്പിക്കാൻ വേണ്ടി ഞാനെടുത്ത് സാധാരണത്തെ പ്ലേസിൽ നിന്നൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ മുറ്റത്ത് തന്നെയാണ് കുളിപ്പിച്ചത്, കൂടിൻ്റെ മുകളിൽ വെച്ചിട്ട്. അപ്പം എന്താണെന്നറിയില്ല, നല്ല കുട്ടിയായിട്ട് ഇരുന്നിരുന്നുണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ ഇന്ന് ഞാൻ തന്നെയാണ് ഷൂട്ടൊക്കെ ചെയ്തത്, കാരണം കല്ലൂസിനൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം എന്താണെന്നറിയില്ല, സിംബന്ന് വളരെ ഡീസൻ്റ് ആയിട്ട് തന്നെ ഇരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ലായിരുന്നു അവളെ കൊണ്ടുവന്ന്. എന്തോ സാധാരണ കുളിക്കുമ്പോൾ ഭയങ്കര അലമ്പാക്കലായിരുന്നു, പക്ഷേ ഇന്നെന്തോ അങ്ങനെയൊന്നും ചെയ്തില്ല. വളരെ നല്ല കുട്ടിയായിട്ട് തന്നെ ഇരുന്നുണ്ടായിരുന്നു. സിംബുനെ കുളിപ്പിച്ചപ്പോഴത്തേക്കും എൻ്റെ ക്ലാസ്സിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ക്ലാസ് കേൾക്കാൻ വന്നതാണ്.
അപ്പോൾ ഇതാ ഞാൻ റൂം ക്ലീൻ ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി ക്ലീൻ ചെയ്തിട്ടൊന്ന് വൃത്തിയിൽ. അപ്പം നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാമെന്ന് ചോദിച്ചാൽ അത്ര അടിപൊളിയായിട്ടൊന്നുമല്ല ഞാൻ ക്ലീൻ ചെയ്ത്, ജസ്റ്റ് ഒരു നോർമൽ ക്ലീനിങ് ആണ്. അപ്പം ഒട്ടും തന്നെ ലേറ്റ് ആക്കണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. ജസ്റ്റ് ഒരു റാൻഡം വ്ളോഗായിരുന്നു. ജസ്റ്റ് ക്ലീനിങ്ങും പിന്നെ സിംബേൻ്റെ ബാത്തും പിന്നെ എൻ്റെ സ്റ്റഡീസും ഒക്കെ ഉൾപ്പെട്ട ഒരു റാൻഡം വ്ളോഗ്. അപ്പം കുറച്ച് ദിവസത്തിന് ശേഷം എൻ്റെ റൂം കുറച്ച് നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായത് കരുതാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.